ഹരേ കൃഷ്ണ. അഞ്ജന മാതാജി ഒന്ന് ഹാൻഡ് റൈസ്. ഓക്കെ ഓക്കെ ശരി, ഞാൻ ഇറങ്ങാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാൻവിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണി വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ. സപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ. മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് ഇന്ന് എടുക്കാൻ പോണ അധ്യായം 10ാമത്തെ അധ്യായം വിഭൂതി യോഗമാണ് അല്ലെ. വിഭൂതി യോഗം എന്ന് പറയുമ്പോൾ നമ്മള് കഴിഞ്ഞ അധ്യായത്തിൽ എന്താ പഠിച്ചത്? 9ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? രാജവിദ്യ രാജഗുഹ്യ യോഗം അല്ലെ. വളരെ രഹസ്യമായിട്ടുള്ള ജ്ഞാനം. എന്തായിരുന്നു അത്? അക്ക പറഞ്ഞുതരാൻ പറ്റുക? ഹരേ കൃഷ്ണ. എന്താണ് ആ രഹസ്യമായിട്ടുള്ള ഇത് കാര്യം നമ്മൾ പഠിച്ചത്? ഭഗവാന്റെ ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് അല്ലെ. നമ്മള് വളരെ വ്യക്തമായിട്ട് നമ്മൾ പഠിച്ചു. സുസുഖം കർത്തും അവ്യയം. എന്തുകൊണ്ടാണ് സുസുഖം കർത്തും അവ്യയം? ഭഗവാൻ പറയുന്നു, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിയുപകൃതം അശ്നാമി പ്രയതാത്മനഃ അല്ലെ. ഏതൊരു ദരിദ്രനായിട്ടുള്ള ഒരു വ്യക്തിക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ലെ. ഒരു തുളസി ഇലയോ ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട് അല്ലെ. നമ്മളെ ദിവസം നമ്മുടെ വീട്ടിലുണ്ടാവും പഴവും പിന്നെ ആപ്പിളോ അതുപോലെയുള്ള ഫ്രൂട്ട്സ് ഒക്കെ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഒന്നായിട്ട് ദിവസം ഉണ്ടാവും അല്ലെ. അപ്പൊ എന്തെങ്കിലും ഒന്ന് ഭഗവാൻ നിവേദിക്കാൻ ഒരു പുഷ്പം നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ നമ്മള് നട്ട് വളർത്തുന്നുണ്ടാവും അലങ്കാരത്തിന് വേണ്ടിയെങ്കിലും അല്ലെ. അതെങ്കിലും ഭഗവാന് പറിച്ച് ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവെക്കാൻ നമുക്ക് വളരെ ഈസി ആയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. അതാണ് സുസുഖം കർത്തും അവ്യയം. നമുക്ക് ഏതൊരു ദരിദ്രനായിട്ടുള്ള വ്യക്തിക്ക് പോലും ഭഗവാനെ ഓഫർ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ എന്ത് പറഞ്ഞു ഭഗവാൻ? തപസ്യസി കൗന്ദേയ പുരുഷമദർപ്പണം. നീ എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ അല്ലെ, എന്ത് കാര്യം ചെയ്യുന്നു അതൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലെ. പിന്നെ ഏറ്റവും അവസാനത്തെ 9ാമത്തെ അധ്യായത്തിൽ 34ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? മന്മനാഭവ മദ്ഭക്തോ യാചീമാം നമസ്കുരു മാമേ വൈശസി ത്വൈവം ആത്മാനം മത്പരായണഃ അല്ലെ. ഭഗവാനെ നമസ്കരിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, സദാ ഭഗവാനെ സ്മരിക്കുക. ഈ കാര്യങ്ങളൊക്കെ ഭഗവാൻ 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അർജുനന്. ഇപ്പൊ ഇനി 10ാമത്തെ അധ്യായം നമ്മള് മനസ്സിലാക്കേണ്ടത് ഭഗവത്ഗീത മൊത്തത്തിൽ 18 അധ്യായമാണ്. അതിന്റെ ഏറ്റവും മിഡിലുള്ള പോർഷനാണ് 9ഉം 10ഉം അധ്യായങ്ങൾ അല്ലെ. 18ന്റെ നേർ പകുതി 9ആണ് വരുന്നത്. 9, 10 അധ്യായങ്ങൾ ഏറ്റവും മിഡിലിൽ വരുന്നതാണ്. അവിടെ ഭഗവാൻ വളരെ രഹസ്യമായ ജ്ഞാനമാണ് പറഞ്ഞു തരുന്നത് നമുക്ക് അല്ലെ. രാജവിദ്യ രാജഗുഹ്യ യോഗത്തിലും ഇനി അടുത്തതായിട്ട് വിഭൂതി യോഗമാണ് ഇവിടെ 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. 6 മുതൽ അതായത് 7ാമത്തെ അധ്യായം മുതൽ 13 വരെയുള്ള അതായത് 7, 8, 9, 10, 11, 12 അധ്യായങ്ങളില് നമുക്ക് പറഞ്ഞു തരുന്നത് ഭക്തി യോഗമാണ്. എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തിയുത സേവനം, ഭഗവാൻ
നമ്മൾ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്ന നമ്മൾ എങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്? നമ്മൾ ഇവിടെ ആരും ഭഗവാനെ കാണാറില്ല അല്ലെ, നമ്മൾ ഭഗവാനെ ശ്രദ്ധിക്കാറുമില്ല. നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഒരിക്കൽ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരും, എന്നിട്ട് അവിടെ പോയി നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരും. നമ്മൾ വിചാരിക്കും നമ്മൾ ഭയങ്കര ഭക്തന്മാരാണെന്ന് അല്ലെ. പക്ഷെ അതാണോ ഭക്തി എന്നുള്ളത് നമ്മൾ ഈ ഭഗവത്ഗീത പഠിക്കുന്നതോടുകൂടി നമ്മൾ മനസ്സിലാക്കണം. എന്താണ് യഥാർത്ഥത്തിൽ ഭക്തി? ഭഗവാൻ ഓരോരോ അധ്യായത്തിൽ, ഈ അധ്യായത്തിൽ വളരെ ഭംഗിയായിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാന്റെ വിഭൂതി യോഗത്തിലും ഭഗവാൻ പറയുന്നുണ്ട് ആരാണ് ഭക്തന്മാരെന്ന്. നമുക്ക് നോക്കാം 10ാമത്തെ അധ്യായം വിഭൂതി യോഗം. ശ്രീഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രീയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. ഇപ്പോ ഭഗവാൻ ഇവിടെ കേൾക്കൂ അല്ലെ, ശൃണു എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. ശ്രവണം എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയുത സേവനം, നവവിധ ഭക്തിയിലെ ഏറ്റവും പ്രധാനവും ആദ്യത്തെ സ്റ്റെപ്പുമാണ് ശ്രവണം അല്ലെ. ശ്രവണം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി എന്തും ഭഗവാനെ കുറിച്ച് അറിയാതെ, കേട്ടറിയാതെ നമുക്ക് ഒരിക്കലും ഭഗവാനെ ആരാധിക്കാനോ ഭഗവാനെ മനസ്സിലാക്കാനോ സാധിക്കില്ല അല്ലെ. അപ്പോ ഭഗവാനെ പറ്റി കേൾക്കൂ. ഭഗവാൻ പറയാണ് വളരെ രഹസ്യമായിട്ടുള്ള, ഇനിയും ഒരു വളരെ രഹസ്യമായിട്ടുള്ള ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. എന്തുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്? നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഞാൻ പറഞ്ഞു തരാണ്. അപ്പൊ നമ്മള് സ്വതവേ നമ്മൾ കാണല്ലേ, നമ്മള് വീട്ടിൽ തന്നെ അമ്മമാർ എന്താ ചെയ്യാ, മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അവരെ ഉപദേശിക്കും അല്ലെ. അപ്പൊ കുട്ടികൾ എന്താ പറയാ, എനിക്ക് ഒരു ഉപദേശം കേൾക്കണ്ട, ദേവി ഇത് ഉപദേശം മാത്രം കേൾക്കണ്ടെന്ന് പറയും അല്ലെ. പക്ഷെ അമ്മ എന്താ പറയാ, നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഇവിടെ ഭഗവാൻ ആരാണ്? അഹം ബീജപ്രദ പിത അല്ലെ. ഭഗവാൻ എല്ലാവരുടെയും ബീജദാതാവായിട്ടുള്ള പിതാവാണ്. അപ്പൊ ഭഗവാന്റെ മക്കളാണ് നമ്മൾ എല്ലാവരും. ഇപ്പൊ മക്കളോട് എപ്പോഴും അച്ഛനമ്മമാർക്ക് എന്താ ഉണ്ടാവുക? ഒരു നല്ലതാവണം, അവരോട് വാത്സല്യാണ് ഉണ്ടാവുക അല്ലെ. അപ്പൊ അർജുനോട് ഇവിടെ പറയാണ്, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനിയും പറയാം, ഞാൻ ഇതുവരെ പറഞ്ഞത് കൂടാണ്ടേ അതിലും വിശിഷ്ടമായിട്ടുള്ള ജ്ഞാനമുണ്ട്, ഇനിയും ഉപദേശിച്ചു തരാം, നീ കേൾക്കൂ എന്നാണ് ഭഗവാൻ അർജുനോട് പറയുന്നത്. എല്ലാവരും മ്യൂട്ട് ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ ക്ലാസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഡിസ്റ്റർബൻസ് വരും, എല്ലാവർക്കും നല്ല രീതിയിൽ കേൾക്കാൻ പറ്റില്ല. നമേ വിദുസ്വരഗണാഃ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ വായിക്കാൻ പറ്റത്തില്ല, പ്രകാശമില്ല, തെളിച്ചമില്ല. വായിക്കാൻ പറ്റുന്നില്ല, തെളിച്ചമില്ല. ഏത് സ്ക്രീൻ തെളിയുന്നില്ലേ അഞ്ജന മാതാജി? ഉണ്ടല്ലോ, കാണുന്നുണ്ട് മാതാജി. മാതാജിയുടെ നെറ്റിന്റെ ഇഷ്യൂ ആയിരിക്കും മാതാജി. ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ഇല്ല, അത്ര ക്ലിയർ ഇല്ല. കാണുന്നുണ്ട്, ഇതില് ക്ലിയറാ, നല്ലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാനോട് അർജുനോട് പറയാണ്, ഭഗവാന്റെ ഉൽപ്പത്തി, ഭഗവാൻ ഇങ്ങനെ ഉണ്ടായി അല്ലെ, ഭഗവാന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കും അറിയില്ല, ഋഷിമാർക്കും അറിയില്ല. ഇവരൊക്കെ ആരാണ്? ദേവന്മാരെന്ന് പറയുമ്പോ ആരാണ്? നമ്മള് ദേവന്മാരെയാണ് പലപ്പോഴും ആശ്രയിക്കാറല്ലേ. ഗണപതി, അതുപോലെ അയ്യപ്പൻ, അങ്ങനെ മഹാദേവൻ, അങ്ങനെ എല്ലാ ദേവന്മാരെയും നമ്മളും ആശ്രയിക്കാറുണ്ട് അല്ലെ. നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണനും മറ്റു ദേവന്മാരും ഒക്കെ ഒരുപോലെയാണ് അല്ലെ. പല ദേവന്മാരിൽ ഒരു ദേവനാണ് ശ്രീകൃഷ്ണൻ എന്നാണ് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ഭഗവത്ഗീതയിലൂടെ ഭഗവാന്റെ പൊസിഷൻ എന്താണ്, ആരാണ് ഭഗവാൻ എന്ന് വ്യക്തമായി പറഞ്ഞു തരുന്നു. അപ്പോ ഇവിടെ ഭഗവാൻ പറയാണ്, ദേവന്മാരെന്ന് പറയുന്നത് എവിടെയാണ്? നമ്മള് ഗോലോക ചാർട്ട് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഗോലോക ചാർട്ടിൽ എവിടെയാണ് ദേവന്മാരുടെ പൊസിഷൻ ഉള്ളത്? ഈ ഭൗതിക പ്രപഞ്ചത്തിലെ സ്വർഗീയ ഗ്രഹങ്ങളിലാണ്. അത് ഒരിക്കലും ഭഗവാന്റെ ധാമത്തിലല്ല ദേവന്മാരൊന്നും ഉള്ളത്. ഇപ്പോ ദേവന്മാരും നമ്മളെ പോലെയുള്ള ജീവാത്മാക്കളാണ്, പക്ഷെ നമ്മളെക്കാൾ കുറച്ചുകൂടെ ഉത്കൃഷ്ടമാണ്, ഉയർന്ന നിലയിലാണ് അവരുള്ളത്, കുറച്ചുകൂടെ ഹയർ ലെവലിലാണ് അവരുള്ളത്. അവർക്ക് കുറെ കൂടെ കഴിവുകളുണ്ട്. അവരൊക്കെ സ്വർഗീയ ഗ്രഹങ്ങളിലാണ് ജീവിക്കുന്നത്. അപ്പൊ അവർക്ക് കുറച്ചുകൂടെ കൂടുതൽ കഴിവുണ്ട്, അവർക്ക് പിന്നെ അതിനുള്ള സിദ്ധി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. നമുക്ക് എന്തൊക്കെയോ ചോദിച്ചാൽ തരാൻ പറ്റുന്ന രീതിയിൽ ഭഗവാൻ അവരെ
ഒരു പൊസിഷൻ ഇരുത്തിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും അവര് ഭഗവാനല്ല ദേവന്മാരെന്ന് പറയുന്നത്. അപ്പൊ ആ ദേവന്മാർക്ക് പോലും ഭഗവാനെ കുറിച്ച് അറിഞ്ഞുകൂടാ എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ ഋഷിമാരാരാണ്? ഭഗവാനെ പരമാത്മാ രൂപത്തില് ധ്യാനിക്കുന്നവരെയാണ് ഋഷികൾ എന്ന് പറയുന്നത് അല്ലെ. അങ്ങനെയുള്ള ഋഷികൾക്കും ഭഗവാൻ എന്ന ലെവലിലേക്ക് എത്തിയിട്ടില്ല അവര്. നമ്മൾ നേരത്തെ കണ്ടു, 2ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടാകും. അതായത് ഭഗവാൻ എങ്ങനെയാണ് 3 വ്യത്യസ്ത തലത്തിലെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ, ഇങ്ങനെ 3 വ്യത്യസ്ത തലത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. അപ്പൊ ഋഷിമാര് ബ്രഹ്മത്തിൽ നിന്നും ഹയർ ആയിട്ടുള്ള പരമാത്മാവ് എന്ന തലത്തിലാണ് ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനെ ധ്യാനിക്കുന്നത്. അവരെന്ത് ചെയ്യുന്നില്ല? ഭഗവാൻ സേവനം ചെയ്യുന്നില്ല. അവരിങ്ങനെ ഒരു ദിക്കിൽ ഇരുന്ന് ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ സേവനം ചെയ്യാത്തിടത്തോളം നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. ഒരിക്കലും ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഋഷിമാർക്കും ഭഗവാനെ കുറിച്ച് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാൻ പറയാണ് ഇവിടെ, എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെ കുറിച്ച് ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉദ്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ അവരെല്ലാം ഉദ്ഭവിച്ചിരിക്കുന്നത്, അവരൊക്കെ വന്നിരിക്കുന്നത് ഭഗവാനിൽ നിന്നാണെന്ന് അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ അത് ആർക്കറിയില്ല? ദേവന്മാർക്കോ ഋഷിമാർക്കോ ഒന്നും തന്നെ അറിയില്ല എന്ന് പറയുന്നു. ഏതാം വിഭൂതിം യോഗം ച മയോ വേതി തത്വതഃ സോഭികൽപേന യോഗേന യുജ്യതേനാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പോ ഭഗവാനെ ശരിക്കും ബോധ്യപ്പെട്ടിട്ടുള്ള അല്ലെ, ശരിയായി ബോധ്യപ്പെട്ടിട്ടുള്ള ആളുകള് എന്താണ് അവർക്ക് ചെയ്യാനുള്ളത്? അവർ കലർപ്പില്ലാതെ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എക്സാമ്പിൾ നമുക്ക് കാണാം, നാരദ ബ്രഹ്മർഷി അല്ലെ. നാരദ ബ്രഹ്മർഷിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അദ്ദേഹത്തിന് ഭഗവാനെ കുറിച്ച് കീർത്തിക്കാനും പാടിക്കൊണ്ട് നടക്കുകയും ചെയ്യാണ് അല്ലെ. എല്ലാവരോടും ഭഗവാനെ കുറിച്ച് പറയുന്നു. കുറെ ആൾക്കാരുടെ ആധ്യാത്മിക ആചാര്യനാണ് നാരദ ബ്രഹ്മർഷി അല്ലെ. പ്രഹ്ലാദ് മഹാരാജാവ്, ധ്രുവ മഹാരാജാവ്, മൃഗാരി, അതുപോലെ വാത്മീകി മഹർഷി, അങ്ങനെ ഒരുപാട് ആൾക്കാരെ ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയർത്തിയിട്ടുള്ള ശുദ്ധ ഭക്തനാണ് നാരദ ബ്രഹ്മർഷി. അപ്പൊ അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർക്ക് എന്തേ ചെയ്യാനുള്ളൂ? അവർക്ക് ഭഗവാന്റെ സേവനത്തിൽ മുഴുകുക എന്നുള്ളത് മാത്രമേ അവർക്ക് ചെയ്യാനുള്ളൂ. അതിൽ ഒരു സംശയമില്ല. അപ്പൊ ഭഗവാനെ ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് നമ്മൾക്ക് മറ്റു കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഭഗവാന്റെ സേവനം മാത്രമേ ഉള്ളൂ ചെയ്യാനായിട്ട്. ഇനി 10ാമത്തെ അധ്യായത്തിൽ 8, 9, 10, 11, 12 ഈ 4 ശ്ലോകങ്ങള് ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് പറയുന്നത്. ഇത് ഭഗവത്ഗീതയിൽ എന്താണോ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് അതിന്റെ ഒരു സംഗ്രഹമാണിത്. എല്ലാം ടോട്ടൽ ഭഗവത്ഗീത ടോട്ടൽ ആയിട്ട് ഈ 4 ശ്ലോകങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിതാഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പോ നമുക്ക് ഇവിടെ കാണാം ഒരു പിക്ചർ, കരുണോദകശായി വിഷ്ണുവിന്റെ പിക്ചറാണിത്. കരുണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്ന്, രോമകൂപങ്ങളിൽ നിന്നാണ് അനേക കോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നത്. നമ്മളറിയാം നമ്മുടെ ശരീരത്തിൽ എത്ര രോമകൂപങ്ങൾ ഉണ്ടെന്ന് അല്ലെ, കുറെ ഉണ്ടാവും, എണ്ണിയാൽ ഒടുങ്ങാത്തത്ര ഉണ്ടാവും. അപ്പൊ ഭഗവാന്റെ ഒരു ആകാരം അത്രയും വലുതായിരിക്കും. ഭഗവാന്റെ ശരീരത്തിലുള്ള രോമകൂപങ്ങളിൽ നിന്നൊക്കെ ഓരോരോ ബ്രഹ്മാണ്ടങ്ങളായിട്ട് ഇങ്ങനെ അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങള് ഒഴുകി നടക്കുന്നുണ്ട് ഭഗവാന്റെ ആധ്യാത്മിക ആകാശത്തിൽ നിന്ന് വരുന്നത്. അപ്പോ ഭഗവാൻ പറയുന്നു ഇവിടെ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ മുഴുവൻ എല്ലാ ലോകങ്ങളുടെയും അല്ലെ, നമ്മള് ഗോലോക ചാർട്ട് കാണുമ്പോ 3/4 പോർഷൻ ആധ്യാത്മിക ലോകവും 1/4 പോർഷൻ 3/4 അല്ല 2/3 പോർഷൻ ആധ്യാത്മിക ലോകവും 1/3 പോർഷൻ ഭൗതിക ലോകമാണ്. അപ്പൊ ഇത്രയും ഈ എല്ലാം ആധ്യാത്മികവുമായിട്ടും അതുപോലെ ഭൗതികമായിട്ടുള്ള എല്ലാ ലോകങ്ങളും ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അതിന്റെയൊക്കെ ഉറവിട സ്ഥാനം ഭഗവാനാണ് എന്ന് പറയുന്നു. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ. അപ്പൊ അത് മനസ്സിലാക്കുന്ന ആളിനെ ഭഗവാൻ പറയുന്നത് ബുദ്ധിമാൻ എന്നാണ് അല്ലെ. നമ്മള് സ്വതവേ എങ്ങനെയാണ് ഭക്തിയിൽ വന്നിട്ടുള്ള ആളുകളെ ബുദ്ധി ഇല്ലാത്തവരെന്നാണ് നമ്മൾ പറയാ അല്ലെ. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നു ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആളിന് യഥാർത്ഥ ബുദ്ധിയുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ അത്തരത്തിലുള്ള ഭഗവാനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള ഭക്തന്മാര് സദാ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ആരാധിക്കുകയും ചെയ്യുന്നു. നാരായണാത് ബ്രഹ്മാ ജായതേ നാരായണാത് പ്രജാപതി പ്രജായതേ നാരായണാദിന്ദ്രോ ജായതേ നാരായണാത് അഷ്ടവസവോ ജായന്തേ
നാരായണാദ്വേകാദശ രുദ്രോ ജായന്തേ നാരായണാദ്വാദശാദിത്യാഹ. നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണനിൽ നിന്ന് പ്രജാപതികളും ജനിച്ചു, നാരായണനിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണനിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു, നാരായണനിൽ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു, നാരായണനിൽ നിന്ന് 12 ആദിത്യന്മാരും ജനിച്ചു. ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ് എന്നിവിടെ പറയുന്നു. അപ്പോ നമുക്ക് എന്താ മനസ്സിലാക്കി തരുന്നത്? എല്ലാവരും ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത് അല്ലെ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് അഹം സർവസ്യ പ്രഭവോ. നാരായണനിൽ നിന്നാണ് ബ്രഹ്മാവ് ജനിച്ചിട്ടുള്ളത്. അതായത് ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭീപത്മത്തിലൂടെയാണ് ആര് വന്നിട്ടുള്ളത്? ബ്രഹ്മാവ് വന്നിട്ടുള്ളത്. പക്ഷെ പ്രജാപതികളെയും ഇവരെയൊക്കെ ആരാണ് സൃഷ്ടിച്ചിട്ടുള്ളത്? ബ്രഹ്മാവാണ് സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലെ. പക്ഷെ ബ്രഹ്മാവിന്റെ സൃഷ്ടി എന്ന് പറയുന്നത് വിസർഗ, അതായത് സെക്കൻഡറി ക്രിയേഷൻ എന്ന് പറയും. അതായത് ഫസ്റ്റ് ക്രിയേഷൻ ആരാണ് ചെയ്യുന്നത്? ഭഗവാനാണ് ചെയ്യുന്നത്. എല്ലാവരും ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളവരെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നത് ബ്രഹ്മാവ് മാത്രമേ ഉള്ളൂ. അതായത് ബ്രഹ്മാവല്ല അവരുടെ ആത്യന്തികമായിട്ടുള്ള ക്രിയേറ്റർ. ബ്രഹ്മാവ് സെക്കൻഡറി ക്രിയേഷൻ. ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ഭഗവാൻ എന്താണോ നിശ്ചയിച്ചിട്ടുള്ളത് അതിൻ പ്രകാരം ബ്രഹ്മാവ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ എല്ലാവരും വന്നിട്ടുള്ളത് ഇന്ദ്രൻ, അതുപോലെ അഷ്ടവസുക്കൾ, എല്ലാവരും രുദ്രന്മാരൊക്കെ ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ആദിത്യന്മാർ ഇവരൊക്കെ ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അത് നാരായണൻ എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തന്നെ ഒരു രൂപവിസ്തരണമാണ്. ഇവിടെ നമുക്ക് പിക്ചറിൽ കാണാം അല്ലെ. ഭഗവാനിൽ നിന്നാണ് എല്ലാവരും വന്നിട്ടുള്ളത്. ഭഗവാന്റെ രൂപവിസ്തരണം മാത്രമാണ് നാരായണൻ. മച്ചിത്താമദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. എന്താണ് ഒരു ഭക്തൻ ചെയ്യുക? അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഒരു ഭക്തനെ എങ്ങനെയാണ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക? രാവിലെ ഒരു അമ്പലത്തിൽ പോകും, പിന്നെ വൈകുന്നേരം വേറൊരു അമ്പലത്തിൽ പോകും അല്ലെ. തിങ്കളാഴ്ച കൃഷ്ണന്റെ അമ്പലത്തില്, ചൊവ്വാഴ്ച ദേവിയുടെ അമ്പലത്തില്, ഇങ്ങനെയൊക്കെ പോകുന്നവര് എന്താണ് അവരെ പറ്റി പറയുന്നത്? ഞാൻ ഭക്തനാണ് അല്ലെങ്കിൽ ഞാൻ ഭക്തയാണെന്ന് പറയും അല്ലെ. ഞാൻ ഓരോ ദിവസവും ഓരോരോ അമ്പലത്തിൽ പോയി ഓരോരോ വഴിപാട് കഴിക്കുന്നുണ്ട്. അതുപോലെ ചിലര് നല്ല റിച്ച് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ കുറെ ഡൊണേറ്റ് ചെയ്യും അല്ലെ. എന്നിട്ട് അവരുടെ പേര് വളരെ ഇന്ന ആള് ഡൊണേറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടെ എഴുതി വെക്കാനും പറയും. ഇവരൊക്കെ എന്നിട്ട് എന്താണ് പറയാ? ഞാൻ ഭക്തനാണ് അല്ലെങ്കിൽ ഞാൻ ഭക്തയാണെന്ന് പറയും അല്ലെ. അപ്പൊ അങ്ങനെയാണോ ഒരു ഭക്തൻ? എന്താണ് ഒരു ശുദ്ധ ഭക്തൻ? ഇവിടെ വ്യക്തമായിട്ട് ഭഗവാൻ പറയാണ്, എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അപ്പൊ സദാ അവര് ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുമ്പോ തന്നെ നമുക്കറിയാം ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട് അല്ലെ. ഭഗവാനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഭഗവാൻ നമ്മളെ പറ്റിയും ചിന്തിക്കും. അപ്പൊ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. സദാ അവര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ അവരുടെ സംഭാഷണം, അവർ സംസാരിക്കുന്നത് മുഴുവൻ എന്തിനെ കുറിച്ചായിരിക്കും? ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ കഥകളും അല്ലെ. ജന്മ കർമ്മചമേ ദിവ്യം ഏവം യോ വേതി തത്വതഃ തിക്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ. 4-ാമത്തെ അധ്യായത്തില് ഈ ശ്ലോകം പഠിച്ചിട്ടുണ്ട് എല്ലാവരും. അപ്പൊ അതിലെന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്താണ് പിന്നെ പുനർജന്മം ഉണ്ടാവില്ല അല്ലെ. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാര് പരസ്പരം സംസാരിക്കുന്നത് ആരെ കുറിച്ചായിരിക്കും? ഭഗവാനെ കുറിച്ചായിരിക്കും. പക്ഷെ നമ്മള് ഇങ്ങനെ എന്താ പറയാ, ഭക്തന്മാരെന്ന് പറഞ്ഞ് ഓരോരോ അമ്പലങ്ങളിൽ പോകുന്നവര് ഒരിക്കലും ഇതാണോ അവർ ചെയ്യുന്നത് നമ്മള് മനസ്സിലാക്കാൻ പറ്റില്ല. അവരെന്താണ് സംസാരിക്കുന്നത്? അവരെപ്പോഴും സംസാരിക്കുക എന്തിനെ കുറിച്ചായിരിക്കും? അവരുടെ മക്കളെ കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ മക്കളുടെ പ്രോഗ്രസ് അല്ലെ. നല്ല എന്താ പറയാ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അത് ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞു നടക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഈ നല്ല എന്താ പറയാ മക്കളൊക്കെ നല്ല പൊസിഷനിൽ എത്തിയപ്പോ അച്ഛനും അമ്മ എന്താ ചെയ്യാ, അവരെ കുറിച്ച് കുറെ ഇങ്ങനെ പുകഴ്ത്തി പറയും അല്ലെ. കുറച്ച് അങ്ങോട്ട് എത്തി അവര് ഫാമിലിയൊക്കെ ആയി ഇവരെ ശ്രദ്ധിക്കാറാകുമ്പോ അവരെ പറ്റി കുറ്റം പറയും. ഇതൊക്കെ തന്നെയാണ് ഇവർക്ക് പറയാനുള്ളൂ. ഒരിക്കലും അവർക്ക് ആർക്കും എന്ത് പറയാനുണ്ടാവില്ല? ഭഗവാനെ കുറിച്ച് പറയാനുണ്ടാവില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരാണെങ്കിൽ എന്താ ചെയ്യാ? അവര് ഭഗവാനെ കുറിച്ചാണ് സംസാരിക്കുക. പരസ്പരം ഭഗവാനെ കുറിച്ച് സംസാരിച്ച് അങ്ങനെ തുഷ്യന്തിച്ച രമന്തിച്ച, അങ്ങനെയാണ് അവർ സന്തോഷിക്കുന്നത്. പരസ്പരം ഭഗവാനെ കുറിച്ച് സംസാരിച്ച് ബോധദീപ്തരാകുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ.
ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുത സേവനം. ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടു കഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. ഇപ്പൊ ഇവിടെ പറയാണ് നമ്മുടെ ഉള്ളിൽ ഭക്തിയുത സേവനം എന്ന് പറയുന്നത് ഒരു വിത്ത് പോലെയാണ് ഇരിക്കുന്നത്. അതെന്താണ് വിത്ത് പോലെ ഇരിക്കാൻ കാരണം? നമ്മൾ ഒന്നും ചെയ്യുന്നില്ല അല്ലെ. എല്ലാ ജീവാത്മാവിന്റെ ഉള്ളിലും ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. പക്ഷേ ആർക്കും ഭഗവാനെ കുറിച്ച് അറിയില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്ന് ഈ ഭൗതികമായ ശരീരമാണ് ഞാനെന്ന് കരുതി ഒരുപാട് ജന്മങ്ങൾ എടുത്തു അല്ലെ. 1 2 ജന്മങ്ങളായിരിക്കില്ല നമ്മൾ എടുത്തിട്ടുണ്ടാവുക, അനന്ത കോടി ജന്മങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടാവും, പല പല ശരീരം എടുത്ത് വന്നിട്ടുണ്ടാവും. അപ്പോഴൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളിൽപ്പെട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സുഖത്തിന് വേണ്ടി നമ്മൾ ചെയ്ത് അവസാനം നമ്മൾ എന്തായി? ഭഗവാനെ മറന്നുപോയി. അതുകൊണ്ടാണ് അതിങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പൊ ഭക്തി ഇതെന്ന് പറയുന്ന ഒരു ബീജമാണ്. ആ ബീജം എപ്പോഴാണ് ഡെവലപ്പ് ആയിട്ട് വരുന്നത്? എപ്പോഴാണോ ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ കണ്ടുമുട്ടുന്നത്. അതാണ് ഈ പറയുന്നത്. വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുത സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. അപ്പൊ ഒരുപാട് അനന്തകോടി ജീവാത്മാക്കൾ ഈ ബ്രഹ്മാണ്ടങ്ങളിൽ മുഴുവൻ ഉണ്ടല്ലേ. ഇവിടെയൊക്കെ അനന്തകോടി ജീവാത്മാക്കളുണ്ട്. പക്ഷെ എത്ര പേരാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്? ഇപ്പൊ തന്നെ നമുക്ക് കാണാം അല്ലെ, ഭഗവത്ഗീത ക്ലാസ് നമ്മള് പല ടൈമിലായിട്ട് നമ്മളിവിടെ കൊടുക്കുകയാണ്. എത്ര പേരാണ് ജോയിൻ ചെയ്യുന്നുള്ളത്? നമ്മള് പലർക്കും അതിന് സമയമില്ല. ചിലര് 1 2 ക്ലാസ്സിൽ വരും, അത് കഴിഞ്ഞ് അങ്ങ് ഡ്രോപ്പ് ചെയ്ത് പോകും അല്ലെ. അപ്പൊ അങ്ങനെ വളരെ കുറച്ച് പേർക്കാണ് അതിന് സൗഭാഗ്യം കിട്ടുള്ളൂ. അങ്ങനെ ഒരു ശുദ്ധ ഭക്തൻ നമ്മളിവിടെ ശ്രീ പ്രഭുപാദൻ എന്ന് പറയുന്നത് ശുദ്ധ ഭക്തൻ തന്നെയാണ്. അദ്ദേഹം ഇവിടെ ഇന്ത്യയിലല്ല, അമേരിക്കയിൽ പോയിട്ട് അവരെ കൊണ്ട് നാമം ജപിപ്പിക്കുക പറഞ്ഞാൽ ആരെ കൊണ്ട് സാധിക്കുമോ? അവരെ ഇംഗ്ലീഷുകാരെ നമുക്കറിയാം, അവരൊന്നും നമ്മളൊന്നും കേൾക്ക പോലും ചെയ്യില്ല അല്ലെ. നമ്മളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആരെങ്കിലും നാമം ജപിക്കുന്ന നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല. അപ്പൊ അവിടെ ചെന്നിട്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് അവിടെ കൃഷ്ണാബോധത്തിന്റെ ഒരു അസോസിയേഷൻ അല്ലെ, ഇസ്കോൺ എന്ന് പറയുന്ന ഒരു സ്ഥാപനം അവിടെ തുടങ്ങി വെക്കുകയും അവിടെയുള്ള ഒരുപാട് ഇംഗ്ലീഷുകാർക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞു കൊടുക്കുകയും അവരെയൊക്കെ ഭക്തന്മാരാക്കി മാറ്റുകയും ചെയ്തിട്ടുള്ള ഒരു ശുദ്ധ ഭക്തനാണ് ശ്രീ പ്രഭുപാദർ. അപ്പൊ അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാരെ കണ്ടുമുട്ടാൻ എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടേ സംഭവിക്കുള്ളൂ എന്ന്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പൊ എന്ത് സംഭവിക്കും? നമ്മുടെ ഈ അഭക്തിലതയാകുന്ന ചെടിയുടെ വള്ളിച്ചെടിയുടെ ബീജം നമ്മുടെ ഉള്ളില് വന്നു കഴിഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ഉള്ളിൽ അതിങ്ങനെ ഇങ്ങനെ പൊട്ടി മുളക്കാൻ തുടങ്ങുന്നത്. ഒരു ഭക്തനെ കാണുമ്പോൾ, ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാലാണത് വരുന്നത്. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുത സേവനം. ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടു കഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ വിത്ത് മുളച്ചു വരും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ ബീജം അത് നട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെന്താ ചെയ്യേണ്ടത്? ജലസേവനം ചെയ്യണം അല്ലെ. വെള്ളം ഒഴിച്ചാലാണ് കിളുത്ത് വരുള്ളൂ ചെടി അല്ലെ. വിത്ത് കിളുത്ത് വരണമെങ്കിൽ വെള്ളം ഒഴിക്കണം. അതിനുള്ള വെള്ളമാണ് എന്ത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം. അങ്ങനെ ആ മഹാമന്ത്രം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഈ മഹാമന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഈ വിത്ത് മുളച്ചു വരാൻ തുടങ്ങും എന്ന് പറയുന്നു. ഒരു വിത്ത് പതിവായി നനച്ചു കൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുത സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന് പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയർന്നു. അവസാനം അത് കൃഷ്ണന്റെ പാതാരബിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുത സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പോഴും ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അപ്പോ എന്താ പറയുന്ന, ഒരു വിത്ത് അത് മുളച്ചു വരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം അല്ലെ. എന്താണ് ഈ വെള്ളം ഒഴിക്കുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെയാണ്. അത് ജപിക്കുകയും വേണം, കേൾക്കുകയും വേണം. അപ്പോ അങ്ങനെയുള്ള വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് എങ്ങോളം വളരുന്നാണ് പറയുന്നത്? അത് ഈ ഭൗതിക ലോകത്തിന്റെ തോടൊക്കെ തുളച്ച് അത് പരവ്യോമത്തിലൂടെ പോയി ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഗോലോക വൃന്ദാവനത്തിൽ വരെ എത്തി ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ആശ്രയിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് വളർച്ച ഒരുപാടുണ്ടല്ലേ. ഒരുപാട് വളർന്ന് അവിടെ എത്തണം, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തണം, ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിക്കണം. അവിടെ വരെ വളരേണ്ടതുണ്ട്. ഭക്തിലതയാകുന്ന വള്ളിച്ചെടിക്ക് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിക്കണം അല്ലെ. അവിടം വരെ വളർന്ന് എത്തേണ്ടതുണ്ട് എന്ന് പറയുന്നു. അപ്പൊ അതുവരെ നമ്മൾ എന്ത് ചെയ്യണം? ജലസേചനം തുടർന്ന് പോയിക്കൊണ്ടിരിക്കണം. കാരണം നിർത്തിക്കഴിഞ്ഞാൽ എന്താണ്? അത് കരിഞ്ഞു പോലെ, അത് മുരടിച്ചു പോകും, അതിന്റെ വളർച്ച നിന്നു പോകും. അതുകൊണ്ട്
ഭഗവാന്റെ പാതാര ബിന്ദങ്ങൾ വരെ എത്തേണ്ടതുണ്ട്. ഇനി ഇവിടെ എന്താ പറയുന്നത്, ഒരു വൃക്ഷം നമ്മൾ നട്ടു കഴിഞ്ഞാൽ അത് വളർന്ന് വലുതായി കഴിഞ്ഞാൽ അതിലെന്താ ഉണ്ടാവും, പൂക്കളും കായ്ക്കളും ഒക്കെ ഉണ്ടാവും അല്ലെ. ഇത് വള്ളിച്ചെടി ആകട്ടെ അതുപോലെ വൃക്ഷമാകട്ടെ എന്തോ ആവട്ടെ, അപ്പൊ അതിൽ പൂക്കളും കായ്ക്കളും ഉണ്ടാവും. അതുപോലെ ഈ ഭക്തിലതയാകുന്ന വള്ളിച്ചെടിയിലും പൂക്കളും കായ്ക്കളും ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഈ പൂക്കളും കായ്ക്കളും? അതായത് നമ്മൾ ഭക്തി ചെയ്യാൻ തുടങ്ങുമ്പോ ബീജത്തിലായിരിക്കുമ്പോ അതിന് വലിങ്ങനെ ആരും ശ്രദ്ധിക്കില്ല അല്ലെ. പക്ഷെ അത് വളർന്ന് കുറച്ച് വലുതായി അതിൽ പൂവും കായൊക്കെ ഉണ്ടായി തുടങ്ങി കഴിഞ്ഞാൽ എന്താണ്, എല്ലാവർക്കും കാണാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഭക്തിയില് തുടക്കത്തിൽ ആരും അധികം ശ്രദ്ധിക്കപ്പെടില്ല. പക്ഷെ നന്നായി പുരോഗമിച്ച് വരുമ്പോ അവർക്ക് എന്താണ്, ശാസ്ത്രത്തില് ജ്ഞാനം ഉണ്ടാവും, പിന്നെ അവർക്കൊരു തേജസ് ഉണ്ടാവും അല്ലെ. അവരെ കാണുമ്പോ തന്നെ നമുക്ക് ഒരു തേജസ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ എന്തൊക്കെ ഉണ്ടാവും അവർക്ക്, ഈ ഭഗവാന്റെ ഗുണങ്ങള്, ഷഡ ഐശ്വര്യങ്ങളുള്ളയാണ് ഭഗവാൻ എന്ന് പറഞ്ഞത് അല്ലെ. ഭഗവാന്റെ ഗുണങ്ങളും ഇവർക്കൊക്കെ കിട്ടിത്തുടങ്ങും. അപ്പൊ ഇതൊക്കെ കിട്ടിക്കഴിയുമ്പോ ആളുകൾ അവരെ റെസ്പെക്ട് ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാം അറിയാമെന്നുള്ള രീതിയിൽ അവര് ബഹുമാനിക്കുമ്പോൾ നമുക്ക് തോന്നാണ് നമ്മള് ഭക്തിയിൽ ഉയർന്നു കഴിഞ്ഞു, ഇനി എനിക്ക് നാമം ജപിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇനി എനിക്ക് ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവരോടും ഇങ്ങനെ ഭഗവാനെ കുറിച്ച് പറഞ്ഞാൽ മാത്രം മതി, ഞാൻ സാധനയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതെന്ത് സംഭവിക്കും, ഈ ഭക്തിലതയാവുന്ന ചെടി കരിഞ്ഞു പോകാൻ തുടങ്ങും അല്ലെ. അതിന് ജലസേചനം കിട്ടുന്നുണ്ടാവില്ല. നമ്മൾ നാമം ജപിക്കാതിരുന്നാൽ അതിന് ജലസേചനം ഇല്ലാതെയാവും. അപ്പൊ നമ്മള് നാമം ജപിക്കുകയും ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാനെ അതായത് ഭഗവത്ഗീത ഭാഗവതം പോലെയുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുകയും ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ചെയ്ത് തന്നെ ആവണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ ലത ഭക്തിലത മുരടിച്ചു പോകാതെ ഭഗവാന്റെ പാതാര ബിന്ദങ്ങൾ വരെ എത്തുകയുള്ളൂ. അതുകൊണ്ട് ഈ ജലസേചനം നമ്മൾ തുടർന്ന് പോരണം എന്നാണ് പറയുന്നത്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പോ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്, ഭഗവാനെ കുറിച്ച് ആർക്കാണ് അറിയാൻ പറ്റുക, ആർക്കാണ് ഭഗവാനെ കുറിച്ച്, നമ്മളിപ്പോ നമ്മളെ കുറിച്ചാണ് പറയുന്നത് വിചാരിക്കാം. നമ്മൾ രണ്ട് വ്യക്തികൾ നമ്മളെ കുറിച്ച് പറയുന്നത് രണ്ടും രണ്ട് വിധത്തിലായിരിക്കും അല്ലെ. ഒരാൾക്ക് നമ്മളെ പറ്റി നല്ലത് പറയാനുണ്ട്, ഒരാൾക്ക് നമ്മളെ പറ്റി മോശം പറയാനുണ്ടാവും. അപ്പോ നമ്മൾ അവരെങ്ങനെയാണോ നമ്മളോട് ബിഹേവ് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നവർക്ക് അല്ലെ. പക്ഷെ നമ്മളെ കുറിച്ച് യഥാർത്ഥത്തിൽ നമുക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മൾ എന്തുകൊണ്ടാണ് അവരോട് നല്ല രീതിയിലും മറ്റൊരാളോട് മോശം രീതിയിലും പെരുമാറിയെന്ന് നമുക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ് അല്ലെ. അപ്പൊ അതുപോലെ നമ്മൾ ആരാണ്, നമ്മൾ എന്താണെന്നുള്ളത് നമുക്ക് മാത്രമേ അറിയാവുള്ളൂ എന്ന് പോലെ ഭഗവാനെ കുറിച്ച് ഭഗവാന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് ആരാണ് പറയേണ്ടത്, ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയണ ദദാമി ബുദ്ധി യോഗം തം. ഭഗവാൻ നമുക്ക് ബുദ്ധി തന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതാണ് അതിന്റെ കാര്യം. അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധാരണ എല്ലാവർക്കും സാധിക്കില്ല. എല്ലാവരും പറയും നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള അനുഭവം പോലെ എനിക്ക് അനുഭവം ഇല്ലല്ലോ. എല്ലാവർക്കും ഒരുപോലെയല്ല. അതാണ് ആർക്കാണ് ഭഗവാൻ ബുദ്ധിയോഗം കൊടുക്കുന്നത്, പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എടുക്കണം. നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയണം എന്ന് നമ്മൾ ആഗ്രഹിക്കണം, ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. പിന്നെ അതുപോലെ ആത്മീയ ആചാര്യന്മാരിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവണം. അങ്ങനെയുള്ള വിശ്വാസം ഉള്ളവർക്കാണ് ഭഗവാനെ പ്രേമയുത ഭക്തിയുത സേവനത്തോടു കൂടി ആരാധിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നൽകും എന്നാണ് പറയുന്നത്. അവർക്ക് ബുദ്ധിയിൽ പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോ നമ്മൾ ഭഗവാനോട് പ്രേമഭക്തിയോടുകൂടി ആരാധിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അഥ ശ്രീകൃഷ്ണ നാമാദീനമേകാഗ്രാഹ്യമിന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യതഃ. ഭക്തിരസാമൃത സിന്ധുവിലുള്ള ഒരു ശ്ലോകമാണ്. നമുക്ക് ഭഗവാനെ കുറിച്ച് നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. എങ്ങനെ മനസ്സിലാക്കുള്ളൂ സാധിക്കുള്ളൂ, സേവോന്മുഖേഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യതഃ. നമ്മുടെ നാക്ക്, ജിഹ്വ പറഞ്ഞ എന്താണ്, നാക്ക് അല്ലെ. നാക്ക് കൊണ്ട് നമ്മൾ നാമം ജപിക്കണം, ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കണം. അതായത് നമ്മൾ ഇഷ്ടമുള്ളത് എന്തും അല്ലെ, നമ്മൾ പറയും തിരിച്ചു കടിക്കാത്തതൊക്കെ ഞാൻ കഴിക്കും. ശരിക്കും അങ്ങനെയല്ല. നമ്മൾ ശരിക്കും നല്ല സാത്വികമായിട്ടുള്ള ആഹാരം തന്നെ കഴിക്കാവുള്ളൂ. അങ്ങനെ കഴിച്ച് ഭഗവാന്റെ പ്രസാദം കഴിച്ച് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന ആ ഒരു വ്യക്തിക്ക് മാത്രമാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്ന് ഭക്തിരസാമൃത സിന്ധു പറയുന്നു. വിശ്വാസിയനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്ക് ഇല്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. അപ്പോ നമുക്ക് ആധ്യാത്മിക ആചാര്യൻ ഉണ്ടായത് കൊണ്ടും നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനോ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനോ ഉള്ളൊരു ബുദ്ധി ലഭിക്കുന്നില്ല എങ്കിൽ
അതിനുള്ള ഒരു ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നൽകുന്നു, അന്തര്യാമിയായി ഇരുന്ന് നൽകുന്നു. അതായത് ഒരു തള്ള് അല്ലെ, നമ്മള് മടി പിടിച്ചൊക്കെ ഇരിക്കുമ്പോ ഒരാൾ ഒരു ഉന്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ചെയ്യുന്ന പറയും അല്ലെ, അതുപോലെ ഒരു തള്ള് ഉള്ളിൽ നിന്ന് ആര് തരും? ഭഗവാൻ തന്നെ തരും അല്ലെ. അപ്പൊ നമുക്ക് കൂടുതൽ ഭക്തി ചെയ്യാൻ സാധിക്കും, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും സാധിക്കും. ഇപ്പോ ആധ്യാത്മിക ആചാര്യൻ ഉണ്ടായിട്ട് പോലും നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അതിനുള്ള ബുദ്ധി കിട്ടുന്നില്ല എങ്കിൽ ഭഗവാൻ തന്നെ അന്തര്യാമിയായി എന്ന് നമുക്ക് ഉപദേശങ്ങൾ തരുന്നു. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാനുഭവത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവനം ചെയ്യുകയും ആണ് ആവശ്യമായ യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം. അപ്പോ ഭഗവാൻ ഇവിടെ പറയുന്നു, അതായത് ഭഗവാന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം, നമ്മൾ ഭഗവാന് വേണ്ടി സേവനം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഭഗവാൻ നമുക്ക് അന്തര്യാമിയായിട്ട് ഉപദേശം തരുന്നത്. അപ്പോൾ എല്ലാവരും അവസാനം ഭഗവാന്റെ അടുത്തേക്ക് തന്നെ എത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി, അതായത് ഒരു അച്ഛനെ വീട് വിട്ടു പോയ മകനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു വ്യഗ്രത നമുക്കറിയാം അല്ലെ. അതുപോലെയാണ് ഭഗവാന് നമ്മളെയൊക്കെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ നമ്മളോടൊക്കെ അത്രമാത്രം ഇഷ്ടമാണ് ഭഗവാന്. അതിനുവേണ്ടി ഭഗവാനും പരിശ്രമം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ത് വേണം? നമുക്ക് യോഗ്യത വേണം. എന്താണ് ആ യോഗ്യത? കൃഷ്ണാബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുക. ഇതാണ് ആവശ്യമായിട്ടുള്ള യോഗ്യത. അത് പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പോ ഇവിടെ പറയുന്നു, നമ്മൾ പ്രേമപൂർവമായിരിക്കണം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നത്. പിന്നെ എന്ത് പറയുന്നു? നമുക്ക് സ്വാഭാവികമായിട്ട് ഭഗവാനോട് ആർക്കും ഒരു പ്രേമവും ഇല്ല അല്ലെ, ഒരു ഇഷ്ടവും ഇല്ല. നമുക്ക് നമ്മുടെ സുഖമായിട്ട് ഇരിക്കാനാണ് നമുക്ക് ഇഷ്ടം. അതിന് മുട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടി, കഷ്ടപ്പാടൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാവരും ഭക്തി ചെയ്യുന്നത് അല്ലെ. അങ്ങനെ മാത്രമേ നമുക്ക് അറിയുള്ളൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മളൊരു ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് ഒരു സാധനാ ഭക്തി ഇന്ന പോലെ ചെയ്യണം. അതായത് രാവിലെ എഴുന്നേക്കാം, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേക്കുക, 16 മാല ജപിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അല്ലെ, 4 യമനിയമങ്ങൾ പാലിക്കുക, ഇതൊക്കെ നമുക്ക് തരുന്ന ഇൻസ്ട്രക്ഷൻസ് ആണ്. ആ ഇൻസ്ട്രക്ഷൻസ് പ്രകാരം നമ്മള് ഭക്തിയൊന്നുമില്ല, നമുക്ക് ഭഗവാനോട് പ്രേമമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെയാണ് ആചാര്യൻ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അത് ചെയ്യുക. തുടക്കത്തിൽ എന്താണ്? ഒരു മെക്കാനിക്കൽ ആയിട്ട് അത് നമ്മൾ ചെയ്യും. പക്ഷെ നമ്മൾ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ നമുക്കത് അതിനോടൊരു ഇഷ്ടം വന്നു തുടങ്ങും. നമ്മൾ ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ തുടങ്ങും. നമുക്കത് ചെയ്യാണ്ടിരിക്കാൻ പറ്റൂല. അത് ചെയ്യുമ്പോൾ ഉള്ളൊരു വ്യത്യാസം നമ്മൾ ഫീൽ ചെയ്യും. നമ്മളത് ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിലെല്ലാം ഉറങ്ങിക്കിടക്കുന്നതാണ് ഭഗവാനോടുള്ള ഒരു പ്രേമഭക്തി പറയുന്നത്. പക്ഷെ ഭഗവാനെ മറന്ന് ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് ഇതാണ് ഞാൻ, ഇതെന്റേതാണെന്നൊക്കെ വിചാരിച്ച് നമ്മൾ ജീവിച്ചു പോയത് കൊണ്ടാണ് നമുക്ക് ഭഗവാനോട് ഇഷ്ടമില്ലാത്തത്, അല്ലെങ്കിൽ പ്രേമഭക്തി ഇല്ലാത്തത്. കുറേശ്ശെ നമ്മൾ ഈ നാമം ജപിക്കാൻ തുടങ്ങുകയും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുകയും ആധ്യാത്മിക ആചാരൻ എങ്ങനെയാണോ പറയുന്നത് അതിന് പ്രകാരം ചെയ്തു തുടങ്ങുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ സ്വാഭാവികമായിട്ട് ഇത് ഡെവലപ്ഡ് ആയി വരാൻ തുടങ്ങും. അപ്പൊ അതിൽ പുരോഗതി ആർജിക്കാൻ, അങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതി ആർജിക്കാനുള്ള അവസരം ഭഗവാൻ തന്നെ നൽകുമെന്ന് ഇവിടെ പറയുന്നു. തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വതാം. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. ഇവിടെ അവരിൽ എന്ന് പറയുന്നു, ആരിലാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രേമഭക്തിയോടെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന അവരില് ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? സവിശേഷ അനുകമ്പയോടെ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പോ അവരുടെ ഹൃദയത്തിൽ ജ്ഞാനത്തിന്റെ ദീപം കൊളുത്തി അവരുടെ അജ്ഞാനമാകുന്ന ഇരുട്ടിനെ ഇല്ലാതെയാക്കും ഭഗവാൻ. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രേമഭക്തിയോട് കൂടി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ഇരുട്ട് അല്ലെ, അജ്ഞതയും ഭഗവാൻ ഇല്ലാതെയാക്കി ഭഗവാൻ തന്നെ അവിടെ ജ്ഞാനദീപം തെളിയിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ ഭഗവാൻ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. ഒരു ചോദ്യം ഉണ്ടെന്ന് തോന്നുന്നു, എന്താണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം എന്നുള്ളത് അല്ലെ. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, അതിനെപ്പറ്റി ഉത്കണ്ഠയും വേണ്ടതില്ല. ഹൃദയത്തിലെ അന്ധകാരം ഇല്ലാതെ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഭക്തന്റെ സേവനത്തിൽ സംതൃപ്തനായിട്ടുള്ള ഭഗവാൻ
ഭക്തന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് പ്രാക്ടിക്കൽ ആവുന്നത്? നമുക്ക് ഇതിനൊരു എക്സാമ്പിൾ പറയാം. ഒരു മൃഗാരിയുടെ കഥ പറഞ്ഞു തരാം. ഒരു മൃഗാരി, അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൃഗങ്ങളെയൊക്കെ പാതി കൊന്നിട്ട് അതിങ്ങനെ ജീവൻ പടഞ്ഞ് ചത്തു പോകുന്നത്, വേദനിച്ച് ചത്തു പോകുമല്ലോ. നമ്മളെ പകുതി കൊന്നിട്ടിട്ട് അതിന്റെ പ്രാണവേദന ഇങ്ങനെ കണ്ട് ആസ്വദിക്കുന്ന ഒരു മൃഗാരി. ഇപ്പോ നാരദ ബ്രഹ്മർഷി ഒരു ദിവസം കാണുകയാണ് ആ വ്യക്തിനെ. അപ്പൊ അദ്ദേഹം വിചാരിക്കണം, ഇയാൾ എന്ത് മഹാപാപമാണ് ചെയ്യുന്നത്, മാത്രം പാപഫലങ്ങൾ ഇയാൾ അനുഭവിക്കേണ്ടി വരും എന്ന് വിചാരിച്ച് അയാളെ ഒന്ന് ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ അടുത്തേക്ക് പോവാണ്. അപ്പൊ അയാളുടെ അടുത്ത് പോയി പറയാണ്, ചെയ്യുന്നത് മഹാപാപമാണ്, പിന്നെ നിങ്ങള് ഈ മൃഗങ്ങളൊക്കെ നിങ്ങളെയും വധിക്കും, ഇനി അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്തുകൂടാ എന്നൊക്കെ അദ്ദേഹത്തിന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, ഇത് എന്റെ അച്ഛനാണ് എനിക്ക് ഈ ജോലി തന്നത്. അപ്പൊ അച്ഛനിൽ നിന്ന് ഞാൻ ഏറ്റെടുത്ത ജോലിയാണിത്. എനിക്കറിയില്ല ഇത് തെറ്റും ശരിയോ എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു, അങ്ങനെയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോ ഇനിയിപ്പോ എന്റെ ഉപജീവനാണിത്, ഇതില്ലെങ്കിൽ എനിക്ക് വേറെ ആഹാരത്തിന് വേറെ വഴിയില്ല, ഇതാണ് എന്റെ ജോലി. അപ്പൊ പറഞ്ഞു, സാരമില്ല, ഈ ജോലി നിർത്തിയിട്ട് ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെടാം. അപ്പൊ നിങ്ങൾക്ക് വേണ്ടുന്ന ഭക്ഷണമൊക്കെ നിങ്ങളെ തേടി എത്തിക്കോളും, നിങ്ങളൊന്നും പ്രയത്നിക്കേണ്ടതില്ല, അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല എന്ന്. അപ്പോ അത് ഗുരു പറഞ്ഞതിന് പ്രകാരം അനുസരിച്ച് കൊണ്ട് മൃഗാരി അത് ചെയ്യുമ്പോ കുറച്ചാകുമ്പോഴത്തേക്കും എല്ലാവരും ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി അവിടെ. അതായത് ഇദ്ദേഹം ഒരു സന്യാസി വര്യനെ പോലെ അല്ലെ, ഒരു ഭഗവാന്റെ സേവകനായി ഒരു വൈഷ്ണവരായി മാറിയപ്പോ ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ അദ്ദേഹത്തിന് വേണ്ടതിൽ കൂടുതൽ ആഹാരം കൊടുക്കാൻ തുടങ്ങിയപ്പോ അദ്ദേഹത്തിന് അവനവന് കഴിച്ച് ബാക്കി മിച്ചമുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കാനും കൂടി സാധിക്കുന്ന അത്രയും ഭക്ഷണം അവിടെ എത്തുകയുണ്ടായി. അപ്പോ ഒരു ശുദ്ധ ഭക്തനിൽ നിന്നാണ് ആര് കേട്ടത്? നാരദ ബ്രഹ്മർഷി എന്ന് പറഞ്ഞാൽ ശുദ്ധ ഭക്തനാണ് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു, അങ്ങനെ ഒരു സംസർഗം കിട്ടിയാൽ അപ്പൊ തന്നെ നമുക്ക് എന്താണ്, മുക്തി ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് കേട്ട് അതിൻ പ്രകാരം ജീവിച്ചു ആര്യ മൃഗാരി. അദ്ദേഹത്തിന് എല്ലാ ഭക്ഷണങ്ങളും അവിടെ തന്നെ എത്തുകയുണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ നമ്മള് ഭഗവാന്റെ കാര്യങ്ങൾ, അപ്പൊ ഇതിന്റെ അർത്ഥം നമ്മുടെ ഓക്യുപേഷണൽ ഡ്യൂട്ടി ചെയ്യണ്ടെന്നല്ല കേട്ടോ. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ല. നമ്മള് ഗൃഹസ്ഥരാണ്, നമ്മളൊക്കെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തില് തുടക്കക്കാരി മാത്രമാണ്. ഇതൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ശുദ്ധഭക്തന്മാരെന്ന് പറയുന്നത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലെവലാണ്. നമ്മൾ ഒരിക്കലും അവരെ അനുകരിക്കേണ്ട ആവശ്യമില്ല, അവരെ അനുസരിച്ചാൽ മാത്രം മതി. നമുക്ക് എങ്ങനെ നിത്യവൃത്തി ചെയ്തുകൊണ്ട് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും, നമുക്ക് ചിന്തിക്കാൻ അല്ലെ, ചിന്തകളൊക്കെ ഭഗവാനിലേക്ക് മാറ്റാം. അതുപോലെ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നാമം ജപിക്കാം, നമുക്ക് നാക്കുകൊണ്ട് നാമം ജപിക്കാം. അപ്പൊ ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സിനൊന്നും അത് പറ്റില്ല അല്ലെ, പക്ഷെ നമുക്ക് സർവം ശ്രീ കൃഷ്ണാർപ്പണ വസ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അതിൽ ഇൻവോൾവ് ചെയ്യാം. അതുപോലെ നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു പങ്ക് അത് ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാം. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ എങ്ങനെയായാലും സാധിക്കുന്നതാണ്. അപ്പോ ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം എന്നിവിടെ പറയുന്നു. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. അപ്പോ ആ ഒരു ഭക്തന്റെ ഉത്തരവാദിത്വം ഭഗവാൻ അങ്ങ് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഈ 4 ശ്ലോകങ്ങൾ ഇത് ചതുശ്ലോകി ഭഗവത്ഗീത ആയിരുന്നു. ഇനി ഇത് കേട്ട് കഴിഞ്ഞപ്പോ അർജുനൻ എന്താ ഭഗവാനോട് പറയുന്നതെന്ന് നോക്കാം. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും ആഹുസ്ത്വാം ഋഷയഃ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസഃ സ്വയം ചൈവ ബ്രവീഷി മേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണെന്ന് ദേവർഷിയായ നാരദനും അസിതൻ ദേവലൻ വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പോ അർജുനൻ പറയുന്നു, ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോലെ ഭഗവാനെ ശരിക്കും മനസ്സിലാവുകയാണ് അർജുനന്. ഇത്ര വരെ അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ കണ്ടത്? അർജുനനും ഭഗവാനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ്? കുന്തി മഹാറാണിയുടെ സഹോദരന്റെ പുത്രനാണ് കൃഷ്ണൻ അല്ലെ. അപ്പോ അമ്മാവന്റെ മകൻ, അമ്മയുടെ ആങ്ങള എന്ന് പറയുമ്പോൾ അമ്മാവന്റെ മകനായിട്ടാണ് വരിക അർജുനന് കൃഷ്ണൻ. അപ്പൊ അങ്ങനെയും പിന്നെ അതുപോലെ കൃഷ്ണനും അർജുനനും ഒരേ പ്രായക്കാരാണ്, ഒരേ സുഹൃത്തുക്കളാണ്. അപ്പൊ ഒരേ പ്രായക്കാരായതുകൊണ്ടും അമ്മാവന്റെ മകനായതുകൊണ്ടും ആ ഒരു റിലേഷൻഷിപ്പിലാണ് അർജുനൻ ഭഗവാനെ കാണുന്നത്. പക്ഷെ ഇപ്പോ ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണെന്ന് വ്യക്തമായ അർജുനന് ബോധ്യമാവാണ്. അപ്പോഴാണ് അർജുനൻ പറയുന്നത്, പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. അപ്പോ ഈ സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് ഭഗവാൻ.
എന്ന് ആരൊക്കെ പറഞ്ഞു? ദേവർഷി നാരദൻ പറഞ്ഞിട്ടുണ്ട്, അസിതൻ, ദേവലൻ, വ്യാസൻ, ഇങ്ങനെ എല്ലാ ഋഷിമാരും ഊന്നി പറഞ്ഞു. ഇപ്പോ ഭഗവാൻ സ്വയം അത് വ്യക്തമായി പറയുകയും ചെയ്തു എന്ന് പറയാണ് ഇവിടെ അർജുനൻ. അപ്പോ ഇവിടെ അർജുനന് മനസ്സിലാവുകയാണ് ഭഗവാൻ ആരാണ് എന്ന്. അപ്പോ ഇതും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഈ ഒരു ശ്ലോകത്തിന്റെ ക്വസ്റ്റ്യൻ. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ ലൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. ഓ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആരാണ് ഭഗവാൻ? സർവ്വ ആകർഷകനാണല്ലേ. ഭഗവാനിൽ നിന്ന് കേൾക്കുന്നത് എന്താണ്? ഭഗവാന്റെ താമര ചുണ്ടുകളിൽ നിന്നാണ് ഭഗവത്ഗീത വിനിർഗളിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് അത്രയും ആകർഷകമാണ്. പിന്നെ ഭഗവാൻ സംസാരിക്കുന്നതും അത്രമേൽ ആകർഷകമായിരിക്കും അല്ലെ. അപ്പൊ ഭഗവാനിൽ നിന്ന് തന്നെ ഭഗവാനെ കുറിച്ച് തന്നെ കേൾക്കുകയും ചെയ്യുന്നു. അതാണ് ഇവിടെ അർജുനൻ പറയുന്നത്. അങ്ങയിൽ നിന്ന് കേട്ടിട്ട് എനിക്ക് ഒട്ടും മതി വരുന്നില്ല, എനിക്ക് ഇനിയും ആ വാക്കുകളാകുന്ന അമൃതം ആസ്വദിക്കാൻ തോന്നുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് കൊണ്ടും ഭഗവാനിൽ നിന്ന് തന്നെ കേൾക്കുന്നത് കൊണ്ടും അവ സ്വതവേ മധുരമാണ്, അത് കൂടുതൽ മധുരതരമായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഇനിയും ആസ്വദിക്കാൻ തോന്നുന്നു എന്ന് അർജുനൻ പറയാണ്. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാൽ. അപ്പൊ ഇനിയും എനിക്ക് പറഞ്ഞു തരൂ, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്, അവയുടെ യൗകിക പ്രഭാവത്തെ കുറിച്ച് വിവരിച്ചു തരൂ എന്ന് അർജുനൻ പറയാണ്. ഇനിയും കേൾക്കാൻ താല്പര്യമുണ്ട് എനിക്ക് എന്ന് പറയുന്നു. ഓ ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാനുവാച അന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മാ വിഭൂതയഃ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. ഓ ഭഗവാൻ, അർജുനൻ പറഞ്ഞ് ചോദിച്ച ഉടനെ തന്നെ ഭഗവാൻ പറയാണ്, എന്റെ പ്രധാനപ്പെട്ട കുറച്ച് വിഭൂതികളെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. പ്രധാനമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അതിന് അവസാനമില്ല. നമുക്കറിയാം, 1000 നാവുള്ള അനന്തൻ തന്റെ 1000 നാവ് കൊണ്ട് സദാ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ ഗുണങ്ങളും ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ വിഭൂതികളും ഒക്കെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ് അനന്തൻ. എന്നിട്ട് അത് തീരുന്നേ ഇല്ല അല്ലെ. നിത്യം ഇങ്ങനെ എല്ലാ സമയത്തും സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും തീരുന്നില്ല എന്നാണ് പറയുന്നത്. അത്രമാത്രം വിഭൂതി ഉള്ള ആളാണ് ഭഗവാൻ. അപ്പോ ഇവിടെ വിസ്തരിച്ച് പറയുന്നില്ല, വളരെ കുറച്ച് പ്രധാനപ്പെട്ടവയെ കുറിച്ച് മാത്രം ഞാൻ പറഞ്ഞു തരാമെന്ന് ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയ സ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. ഓ ഭഗവാൻ ആദ്യം തന്നെ അർജുനനോട് പറയാണ്, എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവായിരിക്കുന്നത് മറ്റാരുമല്ല, ഞാൻ തന്നെയാണ് എന്ന് പറയാണ്. പിന്നെയോ അവയുടെയൊക്കെ തുടക്കവും മധ്യവും അവസാനവും ഞാനാണ്. അപ്പോ എല്ലാം ഉദ്ഭവിക്കുന്നതും ഭഗവാൻ നിന്നാണ്, നിലനിൽക്കുന്നതും ഭഗവാനിലാണ്, അതുപോലെ അത് നശിച്ചു പോകുന്നത് അല്ലെ അവസാനിക്കുന്നതും ഭഗവാനാലാണ്. അപ്പൊ എല്ലാം ഭഗവാൻ നിന്നാണ് വന്നിട്ടുള്ളതും ഭഗവാനാൽ നിലനിർത്തുന്നു, ഭഗവാൻ തന്നെ സംഹരിക്കുകയും ചെയ്യുന്നു. ഇനി കുറച്ച് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ശ്ലോകങ്ങളില്ല, ഇത് ജസ്റ്റ് വായിച്ചു പോകേണ്ട ആവശ്യമുള്ളൂ, അധികം എക്സ്പ്ലനേഷന്റെ ആവശ്യം വരുന്നില്ല. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. ഓ ഭഗവാന്റെ റെപ്രസെന്റേഷൻ ആണ് ഇവിടെ പറയുന്നത്. ആദിത്യന്മാരിൽ വിഷ്ണുവാണ്. അത് 12 നമ്മൾ നേരത്തെ ഒരു ശ്ലോകത്തിൽ പഠിച്ചല്ലേ, 12 ആദിത്യന്മാർ, അതിഥിയുടെ മക്കളായിട്ടുള്ള 12 പേരില് ഒന്നാണ് വിഷ്ണു. അങ്ങനെ ആ വിഷ്ണു ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ് ആണ്. ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ് ആണ്. മരുത്തുക്കളിൽ മരീചി, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഒക്കെ ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ് ആണ്. ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു അവരൊക്കെ. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളിൽ ജീവചൈതന്യവും അവബോധവുമാണ് ഞാൻ. ഓ വേദങ്ങളിൽ സാമവേദം എന്ന് പറഞ്ഞാൽ മ്യൂസിക്, സംഗീതത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന വേദമാണ് സാമവേദം. ആ സാമവേദം ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. ദേവന്മാരിൽ ദേവേന്ദ്രൻ ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. ഇന്ദ്രിയങ്ങളിൽ മനസ്സാണ് ഉത്കൃഷ്ടമായ ഇന്ദ്രിയം അല്ലെ, അത് ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. ജീവഗണങ്ങളിൽ ജീവചൈതന്യം അവബോധം, അതും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. യക്ഷരാക്ഷസനിൽ കുബേരനും വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. ഓ രുദ്രന്മാർ 11 രുദ്രന്മാരെ നമ്മൾ നേരത്തെ കണ്ടു അല്ലെ. രുദ്രന്മാരിൽ വെച്ച് ശിവൻ ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. യക്ഷരാക്ഷസന്മാരിൽ കുബേരൻ, വസുക്കളിൽ അഗ്നി, പർവ്വതങ്ങളിൽ മേരുപർവ്വതം.
ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പോ പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി ആരാണ്? ദേവന്മാരുടെ ഗുരുവാണ്. ദേവന്മാരുടെ ഗുരുവായിട്ടുള്ള ബൃഹസ്പതിയും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. അദ്ദേഹം പ്രധാനിയായിട്ടുള്ള പുരോഹിതനാണ്. സേനാധിപരിൽ കാർത്തികേയൻ ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. ജലാശയങ്ങളിൽ സമുദ്രം ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരവും യജ്ഞങ്ങളിൽ തിരുനാമജപവും സ്ഥാപനങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. ഇവിടെ സ്ഥാപനങ്ങളിൽ ഹിമാലയമാണ്, പർവ്വതങ്ങളിൽ മേരുവാണ് ഭഗവാൻ നേരത്തെ പറഞ്ഞു അല്ലെ. ഇതെന്താണ് വ്യത്യാസം? സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ചലിക്കാത്തത് എന്നാണ്. അപ്പൊ ഹിമാലയ പർവ്വതത്തിന് ചലനമില്ല, മേരു പർവ്വതത്തിന് ചെറുതായി ചലനം ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചലനമുള്ള പർവ്വതങ്ങളിൽ മേരു പർവ്വതവും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു, സ്ഥാവരങ്ങളിൽ ഹിമാലയവും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ മഹർഷികളിൽ ഭൃഗുമുനി ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. സ്പന്ദനങ്ങളിൽ വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരവും യജ്ഞങ്ങളിൽ തിരുനാമ ജപവും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. ഇവിടെ യജ്ഞാനാം ജപയജ്ഞോസ്മി പറയുന്നുണ്ട് അല്ലെ. എന്താണ് യജ്ഞാനാം ജപയജ്ഞോസ്മി? ഏതൊക്കെ തരത്തിലുള്ള യജ്ഞങ്ങളുണ്ട്? നമ്മുടെ സത്യയുഗത്തിൽ ഏതാണ് യജ്ഞം? തപസ്സാണ് അവിടെ ചെയ്യാറുള്ളത് അല്ലെ. സത്യയുഗത്തിൽ നമ്മൾ തപസ് ചെയ്തിട്ടാണ് ഭഗവാനെ പ്രീതിപ്പെടുത്താറുള്ളത്. അപ്പോ സത്യയുഗത്തിൽ തപസ്, ത്രേതായുഗത്തിൽ എന്തായിരുന്നു? ഫയർ സാക്രിഫൈസിൽ നമ്മൾ അഗ്നിയിൽ നെയ്യൊക്കെ ഹോമിച്ചുള്ള യജ്ഞങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അത് ത്രേതായുഗത്തിലാണ് യജ്ഞങ്ങള്. പിന്നെ ദ്വാപരയുഗത്തിൽ വന്നിട്ട് ഡയറ്റി സർവീസ്, അതായത് വിഗ്രഹാരാധനയാണ് ദ്വാപരയുഗത്തിൽ ഉള്ള യജ്ഞം. ഇനി കലിയുഗത്തിലാണ് ജപയജ്ഞം അല്ലെ, നാമസങ്കീർത്തനം അഥവാ ജപയജ്ഞം കലിയുഗത്തിലാണ്. അപ്പോ അതില് ജപയജ്ഞം എന്ന് പറയുന്നത് ഭഗവാനാണ്. അത് വളരെ വിശേഷപ്പെട്ടതാണ്, ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നതെന്നാണ് പറയുന്നത് ഇവിടെ. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. ഇപ്പൊ പറയുന്നു വൃക്ഷങ്ങളിൽ സ്പെഷ്യൽ ആയിട്ടുള്ളതാണ് അല്ലെ അശ്വത്ഥ വൃക്ഷം, അരയാൽ വൃക്ഷം എല്ലാവർക്കും അറിയാലേ, എല്ലാ അമ്പലങ്ങളിലും നമ്മൾ കാണുന്നതാണ് അശ്വത്ഥ വൃക്ഷത്വം. അപ്പൊ അങ്ങനെയുള്ള അശ്വത്ഥം ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. ദേവർഷിമാരിൽ നാരദൻ, ഗന്ധർവന്മാരിൽ ചിത്രരഥൻ, യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈശ്രവസ്, അതായത് അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര ആണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. അപ്പോ അശ്വങ്ങളിൽ വെച്ച് ഉച്ചൈശ്രവസാണ് ഭഗവാൻ എന്ന് ഭഗവാൻ പറയുന്നു. ഉച്ചൈശ്രവസ് ഇവിടുന്നാ വന്നിട്ടുള്ളത്? അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട സമുദ്രത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഉച്ചൈശ്രവസ് എന്ന് പറയുന്ന കുതിര. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും മനുഷ്യരിൽ രാജാവും ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ് ആണ്. ആയുധങ്ങളിൽ വെച്ച് വജ്രവും ഇടിമിന്നൽ, പശുക്കളിൽ സുരഭിയും ജനനഹേതുക്കളിൽ കാമദേവനും സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അപ്പോ ആയുധങ്ങളിൽ വെച്ച് ഇടിമിന്നൽ അല്ലെ വജ്രം, അത് ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. പശുക്കളിൽ സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവൻ, സർപ്പങ്ങളിൽ വാസുകി. എന്താണ് സർപ്പങ്ങളും നാഗങ്ങൾ, അടുത്തതിൽ നാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതെന്താണ് വ്യത്യാസം? സർപ്പങ്ങൾ എന്ന് പറയുമ്പോൾ ഒരൊറ്റ ഫണമുള്ളതിനെയാണ് സർപ്പം എന്ന് പറയുന്നത്, ഒരുപാട് ഫണമുള്ളതിനെ നാഗം എന്ന് പറയുന്നു. അപ്പൊ ഒരു ഫണം മാത്രം, ഒരു പത്തി മാത്രം ഉള്ളതിനെ സർപ്പം എന്ന് പറയുന്നു. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ഇവിടെ കണ്ടോ, അനേക ഫണങ്ങളോട് കൂടിയതാണ് നാഗം എന്ന് പറയുന്നത്. അതിൽ അനന്തൻ ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും. അപ്പോ ദൈത്യന്മാർ എന്ന് പറഞ്ഞാൽ ദിതിയുടെ മക്കളാണ് ദൈത്യന്മാർ അല്ലെ. അവിടെ ഭക്തപ്രഹ്ലാദൻ ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. കീഴ്പ്പെടുത്തുന്നവയിൽ അല്ലെ, കാലം കീഴ്പ്പെടുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? കാലത്തിനെ ആർക്കും കീഴ്പ്പെടുത്താൻ പറ്റില്ല അല്ലെ, കാലത്തിനെ എല്ലാവരെയും കീഴ്പ്പെടുത്താൻ പറ്റും. അപ്പോ കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. സൃഷ്ടിയുടെ ആദ്യ മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അപ്പോ ശ്രീമദ് ഭാഗവതവും പറയുന്നു ജന്മാദി അസ്യയതോ, അതായത് സൃഷ്ടി സ്ഥിതി സംഹാരമൊക്കെ ഭഗവാനിൽ നിന്നാണ് അല്ലെ. സൃഷ്ടിയുടെ ആദി മധ്യ അവസാനങ്ങൾ, സൃഷ്ടി സ്ഥിതി സംഹാരമൊക്കെ ഭഗവാൻ തന്നെയാണ്. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പോ ഒരിക്കലും അവസാനിക്കാത്ത കാലം, സൃഷ്ടി ചെയ്യുന്നതിൽ ബ്രഹ്മാവ് ഒക്കെ ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ് ആണ്. അക്ഷരങ്ങളിൽ അകാരം,
അതുപോലെ സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം ഒക്കെ ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. അപ്പോ സർവസംഹാരിയായ മരണം ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. പിന്നെ ഭാവിയുടെ ഉദ്ഭവസ്ഥാനം അതും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. സ്ത്രീകളിൽ കാണുന്ന സൗന്ദര്യം, യശസ്, ഭാഗ്യം, നല്ല ഭാഷണം അല്ലെ, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ഇതൊക്കെ ആരെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്? ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത് ഇവിടെ. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമവും ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും നവംബർ ഡിസംബർ മാസം ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. അപ്പോ നമ്മൾ നേരത്തെ മനസ്സിലാക്കി സാമവേദം ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു അല്ലെ. ആ സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമം അത് വളരെ വിശിഷ്ടമാണ്, അതും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം അതും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. ഏറ്റവും നല്ല മാസങ്ങളാണ് നവംബർ ഡിസംബർ മാസം അല്ലെ, അതും ഭഗവാനെ, അതായത് മാർഗശീർഷം അതും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. ഋതുക്കളിൽ വസന്തം അതും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സതുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പോ വഞ്ചകർ ചെയ്യുന്ന ചൂതുകളി അത് അവർ ജയിക്കും അല്ലെ, അതും ഭഗവാൻ തന്നെയാകുന്നു. തേജസ്വികളിലെ തേജസ് ഭഗവാനാണ്. ജയവും അതായത് നല്ല ഉദ്ദേശം അതാണ് സതുദ്യമം അല്ലെ. സതുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞിരുന്നു. വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാകവിയുമാണ് ഞാൻ. അപ്പോ വൃഷ്ണികുലത്തിൽ പിറന്ന വാസുദേവൻ അതാരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് അല്ലെ, അതും ഭഗവാനാണെന്ന് പറയുന്നു. പാണ്ഡവരിൽ അർജുനൻ എന്താണ്? വില്ലാളി വീരനാണ് അല്ലെ അർജുനൻ. അത്രയും അർജുനന്റെ ആ കഴിവൊക്കെ ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോ അതും അർജുനനും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. മുനികളിൽ വ്യാസദേവനാണ് നമുക്ക് എല്ലാ ശാസ്ത്രങ്ങളും തന്നിട്ടുള്ളത് അല്ലെ, വേദങ്ങളും ഉപനിഷത്തുകളും അതുപോലെ ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത ഒക്കെ നമുക്ക് തന്നിട്ടുള്ളത് വേദവ്യാസനാണ് അല്ലെ, അതും അദ്ദേഹവും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. ചിന്തകരിൽ ഉശനാകവി ആരാണ്? ഉശനാകവി നമ്മുടെ അസുരന്മാരുടെ ഗുരുവാണ് ഉശനാകവി എന്ന് പറയുന്നത്. ശുക്രാചാര്യരാണ് ഉശനാകവി എന്ന് പറയുന്നത്. അദ്ദേഹവും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. അപ്പോ നിയമരാഹിത്യത്തെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ശിക്ഷ ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, അതുപോലെ ഗോപ്യങ്ങളിൽ മൗനം അതായത് രഹസ്യങ്ങളിൽ വെച്ച് മൗനം എന്ന് പറഞ്ഞാൽ എന്താണ്? മൗനം രണ്ടു തരത്തിലുണ്ട്. ഒന്ന് മിണ്ടാതിരിക്കുക. പക്ഷെ യഥാർത്ഥത്തിൽ ഇവിടെ പറയുന്ന മൗനം അതല്ല. നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പറയാതെയും ഭഗവാനെ കുറിച്ചുള്ളത് പറയുകയും ചെയ്യണം. അതാണ് യഥാർത്ഥത്തിലുള്ള മൗനം. ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പോ ഭഗവാൻ എല്ലാവരുടെയും ആദി ബീജമാണെന്ന് പറയുന്നു. ഭഗവാൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കൂടെ പരമാത്മാവായിട്ട് ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് നമുക്കൊക്കെ നിലനിൽപ്പുള്ളത് അല്ലെ. ഭഗവാൻ ഇല്ലെങ്കിൽ ചരങ്ങളാവട്ടെ അചരങ്ങളാവട്ടെ ഒന്നിനും നിലനിൽപ്പില്ല എന്ന് ഇവിടെ പറയുന്നു. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ പ്രോക്തോ വിഭൂതേർവിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പോ ഭഗവാൻ അവസാനം അർജുനോട് പറയാണ്, ഇനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന കുറെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും അല്ലെ. കാരണം എന്തുകൊണ്ടാണ്? അതിന് ഒരു അവസാനമില്ല, അതിനൊരു അനന്തമായിട്ട് അങ്ങനെ പോവാണത്. അതുകൊണ്ട് ഞാൻ ഇപ്പൊ പറഞ്ഞതൊക്കെ ഒരു സൂചന മാത്രമാണ് എന്ന് പറയാണ് ഭഗവാൻ അർജുനോട്. യദ്യദ്വിഭൂതി മത്സത്വം ശ്രീമദൂർജിതമേവ വാ തത്തതേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉദ്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമുക്കിവിടെ ഈ പിക്ചറിൽ കാണാം ഒരു മയില് നല്ല ഭംഗിയായിട്ട് നൃത്തം വയ്ക്കുന്ന ഒരു പിക്ചർ ഉണ്ട് അല്ലെ. അതുപോലെ ഒരു കുഞ്ഞു മഞ്ഞക്കിളി, അതുപോലെ നല്ല സൂര്യകാന്തി പുഷ്പങ്ങൾ. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്താണ്? കണ്ണിന് ആനന്ദം തരുന്നതാണ് അല്ലെ, സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പൊ വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണിക മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ ഇവിടെ പറഞ്ഞു തരുന്നു ഭഗവാൻ. വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ചെറിയൊരു കണിക, ഭഗവാന്റെ തേജസ്സിന്റെ ഒരു ചെറിയ കണികയാണ് ഈ നമ്മളിലേക്ക് ഈ കണ്ണുകൾക്ക് മുന്നിൽ കാണുന്ന സുന്ദരമായിട്ടുള്ളതിനെയൊക്കെ സുന്ദരമാക്കിയിരുത്തുന്നത്. അപ്പോ ഇതിന്റെ ഒക്കെ അപ്പുറത്തുള്ള ഭഗവാൻ, ഇതിന്റെയൊക്കെ സൃഷ്ടികർത്താവായിട്ടുള്ള ഭഗവാൻ എന്തുമാത്രം സുന്ദരമായിരിക്കും. നമ്മള്
നമ്മളിപ്പോ ഭൗതികമായിട്ടുള്ള ഓരോരോ ടൂർക്ക് പോകും അല്ലെ, എല്ലാരും ഇങ്ങനെ നല്ല നല്ല കാഴ്ചയൊക്കെ കാണാൻ. അപ്പൊ നമുക്കിപ്പോ എന്താണ് ഭഗവാൻ ഈ കാഴ്ച തന്നിരിക്കുന്നത്? നമുക്ക് ഏതൊന്ന് നോക്കുമ്പോഴും ഭഗവാൻ പറഞ്ഞു ഇത് ഓരോന്നും എന്നെ റെപ്രസെന്റ് ചെയ്യണമെന്ന് അല്ലെ. അപ്പൊ എന്തോ ഒരു കാഴ്ച കാണുമ്പോഴും നമുക്ക് അതില് ആ ഭഗവാനെ ദർശിക്കാം. ഇത് ഭഗവാന്റെ വിഭൂതിയുടെ ഒരു ചെറിയ കണിക മാത്രമാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു വിഷൻ അല്ലെ. നമ്മുടെ വിഷൻ ആണ് ഭഗവാൻ ചേഞ്ച് ചെയ്തിരിക്കുന്നത്, വേറെ ഒന്നുമല്ല ഭഗവാൻ ചേഞ്ച് ചെയ്യുന്നത്. അപ്പൊ ആ വിഷൻ നമുക്ക് ഭഗവാനെ കാണാനുള്ള ഒരു കാഴ്ച ശക്തി ഭഗവാൻ തരികയാണ് ചെയ്യുന്നത്. അഥവാ ബഹുനൈതേന കിംനാദേന തവാർജുന ഇഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചതിനെ നിലനിർത്തുന്നത്. അപ്പോ ഭഗവാൻ അർജുനോട് പറയുന്നു, ഇനി ഇതിൽ കൂടുതൽ ഈ വിഭൂതി ഒന്നും പറഞ്ഞിട്ട് എന്താ ആവശ്യം? എന്റെ ചെറിയൊരു അംശം അത് മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിനകത്ത് ഉൾപ്പൂകി അതിനെ നിലനിർത്തുന്നത്. അതായത് ഭഗവാന്റേത് എങ്ങനെയാണ് പ്രവർത്തനം വരുന്നത്? എങ്ങനെയാണ്? ഭഗവാൻ സൃഷ്ടിക്കുന്നു, ആ സൃഷ്ടിയിൽ ഭഗവാനുണ്ട്, അതിനകത്തും ഭഗവാൻ അല്ലെ, പുറത്തും അകത്തും ഭഗവാനുണ്ട്. അതാണ് ഭഗവാന്റെ സൃഷ്ടിയുടെ ഒരു പ്രത്യേകത പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ ചെറിയ ഒരു അംശം മാത്രമാണ് എന്ന് ഭഗവാൻ പറയുന്നു. അത്തരത്തിലുള്ള ആ ഒരു ശക്തി വളരെ കുറച്ച് മാത്രം, ഒരു അംശം മാത്രമാണ് ഇതിനൊക്കെ ഇതിനകത്ത് പ്രവേശിച്ചും ഇതിനകത്ത് വ്യാപിച്ചും അതിനെ നിലനിർത്തുകയും ചെയ്യുന്നത് എന്ന് ഭഗവാൻ പറയുന്നു ഇവിടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंतकोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताई गौर प्रेमानंदे, हरि हरि बोल। हरे कृष्णा हरे